ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് RX-ൻ്റെ ഒരു മെയിൻ കംപ്ലൈൻറ്റ്. RX-ൻ്റെ വണ്ടി RX-ൽ ഇങ്ങനെയുള്ള വണ്ടികളാണ്. ഈ വണ്ടി എടുക്കാതിരുന്നിട്ട് വണ്ടി സ്റ്റാർട്ടായി വരുമ്പോൾ നമ്മൾ ഒത്തിരി നേരം അടിക്കാറുണ്ട്. സ്റ്റാർട്ടാകാൻ വേണ്ടി അടിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുക പറയുമ്പോൾ കിക്കർ ഷാഫ്റ്റ്, അതായത് കിക്കർ വീൽ, അതായത് മെയിൻ ഷാഫ്റ്റ് ഉണ്ട്, ഡ്രൈവ് ഷാഫ്റ്റ്, ആ ഷാഫ്റ്റ് ഒടിഞ്ഞു പോകുന്നതാണ് കംപ്ലൈൻറ്റ്. അതായത് നമ്മൾ കിക്കർ ഷാഫ്റ്റ് ഇതാണ്, ഇത് സ്പോക്കർ ഷാഫ്റ്റ്. ഈ ഷാഫ്റ്റ് അകത്തുനിന്ന് ഒടിഞ്ഞു പോകാറുണ്ട്. ഈ വീല് കിക്കർ അടിച്ച് സ്റ്റാർട്ടായി വരുമ്പോൾ ഈ ഓവറായിട്ട് അടിച്ച് കഴിയുമ്പോൾ ഈ ഒരു ഷാഫ്റ്റ് പൊട്ടി നമുക്ക് അകത്ത് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അതായത് ഇതാണ് ആ ഷാഫ്റ്റ് വരുന്നത്. നമ്മളെ ഫ്രണ്ട് സ്പോക്കറ്റ് ഒടിയുന്ന ആ ഷാഫ്റ്റാണിത്. ഈ ഷാഫ്റ്റാണ് ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നത്. അകത്ത് വെച്ച് ഒടിഞ്ഞു പോകും, ഓവറായിട്ട് അടിച്ച്. അന്നേരം നമ്മൾ കംപ്ലൈൻറ്റ് വരുന്നതുകൊണ്ട് ഈ വീലുണ്ട്, ഇത് കിക്കർ വീലാണ്. കിക്കറിൻ്റെ ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കിക്കർ വീല് മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്ന വീൽ തന്നെയാണ് ഈ വീലും. ഈ വീലിൻ്റെ ഒരു സൈഡ് മൊത്തം പോയേക്കുവാണ്. അപ്പോൾ നമുക്ക് ഇരട്ടി നഷ്ടം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഷാഫ്റ്റ് പൊട്ടിയാണ്. അത് വണ്ടി എടുക്കാൻ സ്റ്റാർട്ടിനബിളായപ്പോൾ അടിച്ചാണ് പുള്ളി എന്നെ കൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവിച്ചത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്റ്റാർട്ടിങ് നമ്മളുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് മെക്കാനിക്കൽ കുറിച്ച് ചെയ്യിക്കുന്നത് തന്നെയാണ്. മെക്കാനിക്കൽ വർഷത്തിൽ കൊണ്ടുപോയി ചിലപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാലോ പ്ലഗ് മാറിയാലോ ചിലപ്പോൾ റെഡിയാവും. അപ്പോൾ അതിനുള്ള പണിയുള്ളൂ. പക്ഷേ അതിന് പകരം ഇപ്പോൾ ഇങ്ങനെ ഒത്തിരി ഓവറായിട്ട് അടിച്ചുകൊണ്ട് വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കംപ്ലൈൻ്റ് ആയ കാരണം ഈ ഷാഫ്റ്റ് മാറണമെങ്കിൽ എൻജിൻ അയച്ചാൽ നമുക്ക് മാറാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒരു 500 തരുന്ന പണി ഇപ്പോൾ 5000 രൂപ വരെ 8000 രൂപ വരെ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വന്നാലും ഒരു പ്രോപ്പറായിട്ടൊരു മെക്കാനിക്കൽ കാണിച്ച് ആ സ്റ്റാർട്ടിങ് ക്ലിയർ ആക്കുക, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടം തന്നെ വരും. ഇതാണ് ഇന്നത്തെ കംപ്ലൈൻറ്റ്. നമുക്ക് ഇനി തുടർന്ന് ഓരോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഓരോ വീഡിയോസും ഞാൻ ചെയ്യുന്നതാണ്. ചാനലിൻ്റെ പേര് മറക്കാതെ M2 മോട്ടോ ആണ്. ഓക്കെ.